നമസ്കാരം. ചില ആളുകൾ അങ്ങനെയാണ്, അവരെവിടെ നിന്ന് മത്സരിച്ചാലും, ഏത് പാർട്ടിയുടെ കീഴിൽ നിന്ന് മത്സരിച്ചാലും, ഏത് കൊടിയുടെ കീഴിൽ നിന്ന് മത്സരിച്ചാലും അവരൊക്കെ തിരഞ്ഞെടുക്കപ്പെടും. പറഞ്ഞു വരുന്നത് കേരള രാഷ്ട്രീയത്തിലെ ചില എംഎൽഎമാരെ കുറിച്ച് തന്നെയാണ്. അതായത് വി ഡി സതീശൻ എവിടെ നിന്നാലും തിരഞ്ഞെടുക്കപ്പെടും എന്ന ഒരു സ്വഭാവ വൈശിഷ്ട്യമുള്ള ഒരാൾ തന്നെയാണ്. അതുപോലെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇദ്ദേഹവും എവിടെ നിന്നാലും അത്രത്തോളം ജനസമ്മതനായ നേതാവ് തന്നെയാണ്, അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടും. ഇത് തന്നെയാണ് പത്തനാപുരത്തെ സ്ഥിരം എംഎൽഎ ആയ കെ ബി ഗണേഷ് കുമാറും. ഗണേഷ് കുമാറിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഗണേഷ് കുമാർ ജയിച്ചു കയറിയിട്ട് ഏതാണ്ട് 5 വട്ടവും, അതായത് ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയും തോറും തൻ്റെ ഭൂരിപക്ഷം കൃത്യമായ രീതിയിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് 5 വർഷവും നിയമസഭയിൽ ജയിച്ച് കയറി വന്ന ആൾ തന്നെയാണ് എംഎൽഎ കെ ബി ഗണേഷ് കുമാർ. വി ഡി സതീശനും കെ ബി ഗണേഷ് കുമാറും റോഷി അഗസ്റ്റിനും പോലുള്ള ചുരുക്കം ചില ആളുകൾ മാത്രമാണ് തുടർച്ചയായി 5 വർഷം എംഎൽഎ ആയി നിയമസഭയിൽ എത്തിയിരിക്കുന്നത്. മുതിർന്ന നേതാക്കളെ വിസ്മരിച്ചുകൊണ്ടല്ല ഇത്തരം ഒരു കാര്യം പറയുന്നത്. എന്നാൽ യുവ എംഎൽഎമാരിൽ വി ഡി സതീശനും കെ ബി ഗണേഷ് കുമാറും റോഷി അഗസ്റ്റിനും പോലുള്ള ആളുകൾ തന്നെയാണ് തുടർച്ചയായി 5 വട്ടവും നിയമസഭയിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ കെ ബി ഗണേഷ് കുമാർ എന്ന പത്തനാപുരത്തിൻ്റെ സ്വന്തം എംഎൽഎക്ക് ചില പ്രത്യേകതകൾ കാണുന്നുണ്ട്. അദ്ദേഹം ജയിച്ചു വന്നപ്പോൾ 2 സർക്കാരിൽ അദ്ദേഹം ശരിക്കു പറഞ്ഞാൽ മന്ത്രിയാകേണ്ട ആൾ തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ആ അവസരത്തിൽ, അതായത് പിണറായി വിജയൻ സർക്കാരിൻ്റെ 2 മന്ത്രിസഭയിൽ മന്ത്രിയാകാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അക്കാലത്തെ ഒരു ഉടമ്പടി പ്രകാരം 2.5 വർഷം കഴിയുമ്പോൾ കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിലേക്ക് എടുക്കാം എന്നുള്ളതായിരുന്നു ഒരു കരാർ. ആദ്യത്തെ 2.5 വർഷം ആന്റണി രാജു മന്ത്രിയായിരിക്കണം, അത് കഴിഞ്ഞ് കെ ബി ഗണേഷ് കുമാറും മന്ത്രിയാവും എന്നുള്ളത് തന്നെയായിരുന്നു. എന്നാൽ നിയമസഭയിൽ 1 MLA മാത്രമുള്ള ആളുകൾക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുന്ന ഈ അവസരത്തിലാണ് തുടർച്ചയായി 5 വട്ടവും ജയിച്ച് കയറി വന്ന എംഎൽഎ കെ ബി ഗണേഷ് കുമാറിന് 2.5 വർഷം എന്നുള്ള ടൈമിലേക്ക് മന്ത്രിസ്ഥാനം നിശ്ചയിക്കപ്പെട്ടത്. കെ ബി ഗണേഷ് കുമാർ മുൻ മന്ത്രിസഭയിൽ അംഗമായിരുന്നു എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഓർക്കേണ്ടത് തന്നെയാണ്. എന്നാൽ തൻ്റെ മന്ത്രിസ്ഥാനത്തെക്കുറിച്ച് കെ ബി ഗണേഷ് കുമാറിന് തീരെ താല്പര്യമില്ല. കാരണം എംഎൽഎ ആയിരുന്നത് കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിൻ്റെ എംഎൽഎ ആണ് കെ ബി ഗണേഷ് കുമാർ. എന്നാൽ ഇടതുപക്ഷത്തിന് കൃത്യമായ രീതിയിൽ കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും കൃത്യമായ രീതിയിൽ ഇടതുപക്ഷത്തെയും പിണറായി വിജയനെയും കൃത്യമായ രീതിയിൽ വിമർശിക്കുന്ന ഒരു എംഎൽഎ തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അകത്തുള്ള ഇപ്പോൾ നടക്കുന്ന പല കാര്യങ്ങളും തനിക്ക് അനുകൂലിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണെന്ന് പൊതുവേദിയിൽ തുറന്നടിച്ചു പറഞ്ഞിട്ടുള്ള ആൾ തന്നെയാണ് ഗണേഷ് കുമാർ. അതുകൊണ്ട് തന്നെ തന്നെ അനുസരിക്കാത്ത, അല്ലെങ്കിൽ തൻ്റെ താല്പര്യങ്ങൾക്ക് നിരക്കാത്ത, തൻ്റെ താല്പര്യങ്ങൾ മാനിക്കാത്ത ഒരാളെ ഈ മന്ത്രിസഭയിൽ മന്ത്രിയാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ്. തന്നെയല്ല, തനിക്ക് ശേഷം CPMലും മന്ത്രിസഭയിലും തൻ്റെ പിൻഗാമിയായി വളർത്തിക്കൊണ്ടുവരുവാൻ തൻ്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെയാണ് മുഖ്യമന്ത്രി കണ്ടുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് റിയാസിനെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി, അതായത് മന്ത്രിസഭയിൽ 2 മന്ത്രി എന്ന രീതിയിൽ അറിയപ്പെടുന്ന, 2 മുഖ്യമന്ത്രി എന്ന് പോലും അറിയപ്പെടുന്നത് മുഹമ്മദ് റിയാസിനെ തന്നെയാണ്. CPM അണികൾക്ക് പോലും മുഹമ്മദ് റിയാസിൻ്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളും പരിപാടികളും ഇഷ്ടമാവുന്നില്ല എന്ന് തന്നെയാണ് പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന വർത്തമാനങ്ങൾ. തൻ്റെ പിൻഗാമിയായി പിണറായി വിജയൻ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വം ഒരു കാരണവശാലും തനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. താൻ മുഹമ്മദ് റിയാസിൻ്റെ കാലു പിടിച്ച് നടക്കാനോ വാലു പിടിച്ച് നടക്കാനോ തയ്യാറല്ല എന്ന തരത്തിൽ തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ എപ്പോഴും സംസാരിക്കാറുള്ളത്. തന്നെയല്ല, മുഹമ്മദ് റിയാസിൻ്റെ നയവൈകല്യങ്ങളെ തുറന്നു കാണിക്കാനും കഴിയുന്ന അവസരങ്ങളിലെല്ലാം മുഹമ്മദ് റിയാസിനെതിരെ സംസാരിക്കുവാനും കെ ബി ഗണേഷ് കുമാർ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. മുഹമ്മദ് റിയാസ് എന്ന മന്ത്രിയുടെ നയവൈകല്യങ്ങളെ എതിർത്ത് കാണിക്കാൻ, എതിർത്ത് തോൽപ്പിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ പൊതുജനസമക്ഷത്ത് ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി കെ ബി ഗണേഷ് കുമാർ തനിക്ക് കിട്ടിയ എല്ലാ അവസരങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് പത്തനാപുരത്ത് ഒരു റോഡ് ഉദ്ഘാടന വേളയിൽ തന്നെ കൃത്യമായ രീതിയിൽ കെ ബി ഗണേഷ് കുമാർ മുഹമ്മദ് റിയാസിനെതിരെ കൃത്യമായ രീതിയിൽ തുറന്നടിച്ചിരിക്കുന്നു. അന്ന് വേദിയിൽ മുഹമ്മദ് റിയാസിൻ്റെ ഫ്ലക്സ് കണ്ട ഗണേഷ് കുമാർ തെല്ല് നീരസ്ത്വത്തോടു കൂടി തന്നെയാണ് സംസാരിച്ചത്. നമുക്ക് ഇത്തരം റോഡുകളെല്ലാം അനുവദിക്കപ്പെട്ടത് ജി സുധാകരൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് തന്നെയായിരുന്നു. അക്കാലത്ത് അതിൻ്റെ പണികൾ അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ വൈകി എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ ഇന്ന് ഇവിടെ ഈ റോഡ് വരാൻ കാരണം ജി സുധാകരൻ്റെ ശ്രമങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ പടമാണ് നിങ്ങൾ ഫ്ലെക്സിൽ അടിച്ചു വയ്ക്കേണ്ടത് എന്ന് പ്രവർത്തകരെ ഓർമ്മിപ്പിക്കുകയായിരുന്നു കെ ബി ഗണേഷ് കുമാർ. അത്തരം, അതായത് ജി സുധാകരൻ്റെ പേര് പറയുമ്പോൾ നിങ്ങൾ ഒരു കയ്യടിയോടുകൂടി വേണം അദ്ദേഹത്തെ സ്മരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രോതാക്കളെ
ജീത് സുധാകരന്റെ പേര് പറഞ്ഞ് കയ്യടിപ്പിക്കാൻ കൂടി ഗണേഷ് കുമാർ മറന്നില്ല എന്നുള്ളതാണ് ആ പ്രസംഗത്തിലൂടെ നമുക്ക് മനസ്സിലായ കാര്യം. അതായത് പൊതുവേദിയിൽ വെച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ റിയാസിനെ എതിർക്കാൻ കിട്ടിയ അവസരം, അല്ലെങ്കിൽ റിയാസിനെ തള്ളിപ്പറയാൻ കിട്ടിയ അവസരം കെ ബി ഗണേഷ് കുമാർ എം എൽ എ ഒരു കാരണവശാലും വേണ്ട എന്ന് വെച്ചില്ല എന്ന് തന്നെയല്ല, കൃത്യമായി അത് വിനിയോഗിക്കുകൂടി ചെയ്തിരിക്കുന്നു. തനിക്ക് റിയാസിനെയോ മുഖ്യമന്ത്രിയോ ഭയപ്പെടേണ്ട ആവശ്യം ഏതുമില്ല എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. കെ ബി ഗണേഷ് കുമാറിൻ്റെ വാക്കുകളിലും പ്രവൃത്തികളിലും ഇത് കൃത്യമായ രീതിയിൽ തന്നെ പ്രതിഫലിക്കാറുമുണ്ട്. അടുത്ത കാലത്ത് ഇടതുപക്ഷത്തിൽ നിന്നും ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയ അല്ലെങ്കിൽ ഭരണഘടനാ ചുമതലയുള്ള സ്പീക്കർ എ എം ഷംസീർ ഗണപതി വിവാദം ഉണ്ടാക്കുകയുണ്ടായി. ഗണപതി മിത്താണെന്നും ഹിന്ദുക്കളുടെ പുരാണങ്ങളെല്ലാം അന്ധവിശ്വാസങ്ങളാണെന്നും ഷംസീർ പറയുകയുണ്ടായി. ഇതിനെതിരെയും കെ ബി ഗണേഷ് കുമാർ കൃത്യമായ രീതിയിൽ തന്നെയാണ് തുറന്നടിച്ചത്. ആരെങ്കിലും തലയ്ക്ക് വെളിവില്ലാത്ത വിവരദോഷികൾ എന്തെങ്കിലും പറയുന്നത് കേട്ട് ഒരു കാരണവശാലും അതിൻ്റെ പുറകെ പോകാൻ നിൽക്കുന്നവരല്ല തങ്ങൾ എന്ന് കൃത്യമായി തന്നെ പറഞ്ഞു. എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിയായ ജി സുകുമാരൻ നായർ ഷംസീറിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ കൃത്യമായ രീതിയിൽ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. അദ്ദേഹം ഗണപതി ക്ഷേത്രങ്ങളിലേക്ക്, കേരളത്തിൽ ഗണപതി ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തിക്കൊണ്ട് പ്രതിഷേധ പ്രചരണ പരിപാടികളുമായി നാമജപ ഘോഷയാത്രയുമായി അതിനെ പ്രതിഷേധിക്കുകയുണ്ടായി. ഇതിനൊപ്പം നിന്ന ആൾ തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ. അതിനെതിരെ കെ ബി ഗണേഷ് കുമാറിനെതിരെ ഇടതുപക്ഷത്തിൽ നിന്ന് തന്നെ പ്രസ്താവനകളും തീർച്ചയായും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ എൻ എസ് എസിൻ്റെ നിലപാടുകൾ ശരിയാണ് എന്നുള്ളത് തന്നെയാണ് അന്ന് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ഹൈന്ദവ സങ്കല്പങ്ങളെ, ആരാധനാക്രമങ്ങളെ പുച്ഛിച്ചു തള്ളുന്ന വിവരദോഷികൾ ആരായാലും തന്നെ അവർക്കെതിരെ എൻ എസ് എസ് ജി സുകുമാരൻ നായർ പറഞ്ഞ പ്രസ്താവനകൾ കൃത്യം തന്നെയാണ്, അത് ശരി തന്നെയാണ്. താൻ എൻ എസ് എസിൻ്റെ പ്രതിനിധി കൂടിയാണ്, തന്നെയുമല്ല എൻ എസ് എസിൻ്റെ അവസാന വാക്യം എന്ന് പറയുന്നത് ജി സുകുമാരൻ നായർ സാർ പറയുന്നത് തന്നെയാണ്. ജി സുകുമാരൻ നായർ സാർ ഇതിൽ എന്ത് പറഞ്ഞു അതുതന്നെയാണ് എൻ എസ് എസിൻ്റെ അഭിപ്രായം, അതുതന്നെയാണ് ഇക്കാര്യത്തിൽ തൻ്റെയും അഭിപ്രായമെന്ന് കൃത്യമായ രീതിയിൽ തന്നെ ഗണേഷ് കുമാർ ഭരണസമിതിക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയായിരുന്നു. എന്നാൽ ഇത്തരം വിവാദങ്ങൾ ശമിപ്പിക്കാൻ വേണ്ടി ഗണേഷ് കുമാർ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും എൻ എസ് എസിൻ്റെ കൃത്യമായ രീതിയിൽ സുകുമാരൻ നായരും എൻ എസ് എസും കെ ബി ഗണേഷ് കുമാർ എന്ന ഈ എം എൽ എയ്ക്ക് പുറകെ കൃത്യമായി പിൻബലം നൽകിക്കൊണ്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ അടുത്ത കാലത്ത് കണ്ടത്. തനിക്ക് മന്ത്രിസ്ഥാനത്തിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് എം എൽ എ ആയിപ്പോലും ഇടതുപക്ഷത്ത് നിന്ന് കൃത്യമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. പത്തനാപുരത്തുള്ള ഇടതുപക്ഷത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളെല്ലാം തന്നെ, അതായത് ബ്രാഞ്ച് സെക്രട്ടറി തലത്തിലായാലും ജില്ലാ സെക്രട്ടേറിയറ്റ് തലത്തിലായാലും തനിക്ക് കൃത്യമായ രീതിയിൽ സമ്മർദ്ദങ്ങളുണ്ട്. അത്തരം സമ്മർദ്ദങ്ങൾ ഒരു കാരണവശാലും കെ ബി ഗണേഷ് കുമാർ അംഗീകരിക്കുന്നില്ല, അനുസരിക്കുന്നില്ല എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാറിൻ്റെ വാർത്തകളും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റ രീതികളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് താൻ ഇത്തരം കാര്യങ്ങളെ ഒരു കാരണവശാലും താൻ അംഗീകരിക്കുന്നില്ല. തനിക്ക് ഇങ്ങനെ കൂച്ചുവിലങ്ങിട്ടുകൊണ്ട് ആരുടെയെങ്കിലും അടിമയായ രീതിയിൽ മന്ത്രിപ്പണി വേണ്ട, മന്ത്രിക്കുപ്പായം വേണ്ട എന്ന് തന്നെയാണ് ഗണേഷ് കുമാർ ഇപ്പോൾ പറയുന്നത്. ഇതിൽ നിന്നെല്ലാം കൃത്യമായ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം കെ ബി ഗണേഷ് കുമാറിന് കൃത്യമായ ഒരു ഉന്നമുണ്ട്, കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കെ ബി ഗണേഷ് കുമാർ യു ഡി എഫിൽ തന്നെയാണ് ചേക്കേറുക എന്നുള്ളതാണ് ഇതിനോടകം അറിയുന്ന വാർത്തകൾ. അതിന് എൻ എസ് എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ അനുഗ്രഹാശിസുകളുമുണ്ട്. സുകുമാരൻ നായർ കൃത്യമായ രീതിയിൽ യു ഡി എഫ് നേതാക്കളെ കണ്ട് ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കെ ബി ഗണേഷ് കുമാർ യു ഡി എഫിലേക്ക് പോകുന്നു എന്നൊരു വാർത്തയുണ്ടായിരുന്നു. എന്നാൽ അക്കാലത്ത് ഉമ്മൻചാണ്ടിക്ക് അക്കാര്യത്തിൽ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. സോളാർ വിവാദത്തിൽ ഉൾപ്പെടെ ഗണേഷ് കുമാർ കൈക്കൊണ്ട നിലപാടുകളായിരുന്നു അതിന് വിഘാതമായി നിന്നിരുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ നീരസത്തെ തുടർന്ന് അന്ന് യു ഡി എഫിലേക്ക് കെ ബി ഗണേഷ് കുമാറിന് എത്താൻ പറ്റിയില്ല. എന്നാൽ ഇന്ന് ഉമ്മൻചാണ്ടി ദിവംഗതനായിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും കെ ബി ഗണേഷ് കുമാറിന് യു ഡി എഫിൻ്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് അറിയുന്നത്. ജി സുകുമാരൻ നായർ യു ഡി എഫ് നേതാക്കളുമായി പലവട്ടം ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഭാഗമായി കെ ബി ഗണേഷ് കുമാർ യു ഡി എഫിലെത്തും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടു വട്ടവും ഇതുവരെ നിയമസഭയിൽ എത്താൻ സാധിച്ചില്ല. മൂന്നാമതൊരു വട്ടം കിട്ടുമ്പോൾ തീർച്ചയായും എൽ ഡി എഫിനെ പരാജയപ്പെടുത്തി ഭരണം കൈക്കലാക്കാൻ വേണ്ടി അവരാരുമായും കൂട്ടുകൂടും എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. കെ ബി ഗണേഷ് കുമാറിനെ പോലെ കഴിവുള്ള ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ജനപിന്തുണയുള്ള ഒരു എം എൽ എയെ കൂടെ നിർത്തുവാൻ വേണ്ടി യു ഡി എഫും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പ്രതിനിധീകരിച്ചായിരിക്കും പത്തനാപുരത്ത് നിന്ന് കെ ബി ഗണേഷ് കുമാർ മത്സരിക്കുക. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ അപ്രമാദിത്വത്തിനെതിരെ നിലകൊള്ളുന്ന ആൾ തന്നെയാണ് ഇടതുപക്ഷത്തിൽ ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ. മുഖ്യമന്ത്രിക്കെതിരെയോ മുഖ്യമന്ത്രിയുടെ മരുമവനെതിരെയോ ഒരു കാരണവശാലും ആശയപരമായി ഒരു കാര്യവും തുറന്നു പറയാൻ ഇടതുപക്ഷത്തിൽ ആരും തന്നെയില്ല. മുഖ്യമന്ത്രിയുടെ നേരെ നിന്ന് സംസാരിക്കാൻ പോലും മന്ത്രിസഭയിൽ ആരുമില്ല. മുഖ്യമന്ത്രി പറയുന്നത് കേൾക്കാനല്ലാതെ ഒരു കാരണവശാലും അതിനപ്പുറത്തേക്ക് ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ കഴിയാത്ത ആളുകളെ തന്നെയാണ് മുഖ്യമന്ത്രി മന്ത്രിസഭയിൽ അംഗങ്ങളാക്കി വച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. ഇത് ഇടതുപക്ഷത്തിനകത്ത് തന്നെ വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്തു തന്നെയായാലും മുഖ്യമന്ത്രിയുടെ അപ്രമാദിത്വം ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ
കെ ബി ഗണേഷ് കുമാർ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഇനി രണ്ടര വർഷക്കാലത്തിന്, അതായത് ആന്റണി രാജുവിന്റെ രണ്ടര വർഷക്കാലം മന്ത്രിസ്ഥാനം കഴിയാൻ രണ്ടോ മൂന്നോ മാസം മാത്രമേ ഉള്ളൂ. ആ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാൽ തീർച്ചയായും ഗണേഷ് കുമാർ മന്ത്രിസഭയിൽ എത്തേണ്ടതാണ്. എന്നാൽ തനിക്ക് ആ മന്ത്രിസഭ പദം ആവശ്യമില്ല, മന്ത്രിപദം ആവശ്യമില്ല എന്ന രീതിയിൽ തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിക്കും കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാൻ താല്പര്യമില്ല. എന്നാൽ ഇതെല്ലാം ചെന്ന് അവസാനിക്കുന്നത് കെ ബി ഗണേഷ് കുമാർ ഇടതുപക്ഷത്തിന് കൃത്യമായി താക്കീത് നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ നയവൈകല്യങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗണേഷ് കുമാർ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് അദ്ദേഹം സൗദി അറേബ്യയിൽ ഒരു പരിപാടിയിൽ സംബന്ധിക്കുമ്പോൾ, കൊട്ടാരക്കര റെസിഡൻസ് അസോസിയേഷന്റെ മീറ്റിംഗിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, നിങ്ങൾ ഒരു കാരണവശാലും കേരളത്തിൽ വന്ന് പൈസ മുടക്കരുത്, ഒരു തരത്തിലും സംരംഭകത്വത്തിന് പറ്റിയ സമയമല്ല കേരളത്തിൽ ഇപ്പോൾ, നിങ്ങൾ ഒരു കാരണവശാലും 10 പൈസ കേരളത്തിൽ മുടക്കരുത്, ഇപ്പോൾ നിങ്ങൾക്കുള്ള ജോലിയും പദവിയും നിങ്ങൾ ആസ്വദിക്കുക, ഒരു കാരണവശാലും കേരളത്തിൽ ഒരു സംരംഭകത്വത്തിനും നിങ്ങൾ പൈസ മുടക്കരുത് എന്ന് തന്നെ താൻ കൂടി ഭാഗമായ മന്ത്രിസഭയെ പുച്ഛിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മന്ത്രിസഭയുടെ നയവൈകല്യങ്ങളെ തങ്ങളുടെ ജനതയ്ക്കിടയിൽ തുറന്നു കാണിച്ചുകൊണ്ട് തന്നെയാണ് അന്ന് പത്തനാപുരത്ത് MLA ആയ കെ ബി ഗണേഷ് കുമാർ സംസാരിച്ചത്. തീർച്ചയായും വിദേശത്ത് പോയി പോലും ഈ സർക്കാർ, അതായത് കേരള സർക്കാർ പിടിപ്പിപ്പ് കെട്ട സർക്കാരാണ് എന്ന് സംസാരിക്കാൻ ആർജവം കാണിച്ച MLA തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ എത്രത്തോളം നോട്ടപ്പുള്ളിയാക്കിയിരിക്കുന്നു എന്നുകൂടി ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തു തന്നെയായാലും വരും തെരഞ്ഞെടുപ്പിൽ കെ ബി ഗണേഷ് കുമാർ UDFന്റെ പാളയത്തിൽ ഉണ്ടാകും എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ജി സുകുമാരൻ നായരുടെ അനുഗ്രഹാശിസുകളോടുകൂടി അതിൻ്റെ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. സുകുമാരൻ നായർ UDFമായി സംസാരിച്ചു കഴിഞ്ഞു. കെ ബി ഗണേഷ് കുമാർ അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും UDFൽ നിന്ന് മത്സരിക്കും എന്നുള്ളത് തീർച്ചയായി കഴിഞ്ഞു. എന്തായാലും കൃത്യമായ കാര്യങ്ങൾ തുറന്നു പറയുകയും മന്ത്രിസഭയിലായാലും പൊതുവേദിയിലായാലും തൻ്റെ അഭിപ്രായങ്ങൾ കൃത്യമായി പറയുന്ന കെ ബി ഗണേഷ് കുമാറിനെ പോലുള്ള ആളുകളെ തന്നെയാണ് ജനപ്രതിനിധികളായി തങ്ങൾക്ക് കിട്ടേണ്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങളും പറയുന്നത്. പത്തനാപുരത്തിൻ്റെ ജനപ്രതിനിധിയായി കെ ബി ഗണേഷ് കുമാർ തന്നെ വേണം. പത്തനാപുരത്തിൻ്റെ ശബ്ദം നിയമസഭയിൽ എത്തിക്കാൻ കെ ബി ഗണേഷ് കുമാറിനെ പോലെയുള്ള ഒരു ജനപ്രതിനിധിയാണ് തങ്ങൾക്ക് ആവശ്യം എന്ന് തന്നെയാണ് ഇപ്പോൾ പത്തനാപുരംകാരും പറയുന്നത്. എന്തു തന്നെയായാലും വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ കെ ബി ഗണേഷ് കുമാർ പത്തനാപുരത്ത് നിന്ന് UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നാണ് ഇതുവരെ അറിയുന്ന കാര്യങ്ങൾ. അത്തരം കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.